ഒന്നല്ലെങ്കിൽ ആശാന്റെ നെഞ്ചത്ത് അല്ലെങ്കിൽ കളരിക്ക് പുറത്ത് ഏതാണ് ട്രൈ ചെയ്ത് നോക്കട്ടെ. യോ വാട്സപ്പ് ഗായ്സ്, നമസ്കാരം, വെൽക്കം ടു ടാഗ് സ്മിത്ത്. ഞാൻ സൗബിൻ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾ തമ്മിൽ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും, നമ്മളൊരു കാറ് വലിച്ചെടുത്തായിരുന്നു, ഒരു സ്വിഫ്റ്റ് കാറ്. ആ സ്വിഫ്റ്റ് കാറിന് ഞാൻ നെറ്റിൽ നോക്കിയപ്പോഴേക്കും 850 കിലോ വെയിറ്റ് കാണിക്കുന്നുണ്ട്. പക്ഷേ നമ്മൾ ആ ഈ റോഡ് വെച്ച് ഞാൻ ആ കാറ് വലിക്കും എന്നുള്ള എനിക്ക് ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല. ഞാൻ അപ്പോൾ ഒരു മാർക്കറ്റിൽ അന്വേഷിച്ച് നടന്നപ്പോഴേക്കും നമുക്കൊരു ലോ ബഡ്ജറ്റിലൊരു റോഡ് നോക്കിക്കഴിഞ്ഞപ്പോൾ ഇത് എനിക്ക് കിട്ടിയായിരുന്നു. 8 ഫീറ്റ് റോഡ്, ഏകദേശം 2000 താഴെയാണ് നമുക്ക് ഈ റോഡിൻ്റെ പ്രൈസ് വരുന്നത്. അപ്പോൾ ഞാൻ നോക്കിപ്പോൾ നമ്മുടെ കയ്യിൽ ഒടിഞ്ഞു പോയാലും ഇത്രയും പൈസ പോവുള്ളൂ എന്നുള്ള ഒരു ഇത്. അതായത് ഞാൻ നമ്മൾ ഈ ഫോറിൻ കൺട്രീസിലും വേറെ കമ്പനികളുടെയൊക്കെ വീഡിയോസ് ഞാൻ കണ്ടായിരുന്നു, നമ്മൾ ഈ ഇത് വെച്ച് റോഡ് വെച്ചിട്ട് നമ്മൾ കാറൊക്കെ വലിച്ചെടുക്കണം. അപ്പോൾ അതുപോലെ ഒരു വീഡിയോ ചെയ്യണം എന്നുണ്ടായിരുന്നു എനിക്ക്. അത് നമ്മുടെ കേരളത്തിലെ പിള്ളേർ എന്ന് പറഞ്ഞാൽ പൊളിയല്ലേ, അറിയാമല്ല, നമുക്ക് എന്തും ട്രൈ ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹമാണ്. അപ്പോൾ അതുപോലെ തന്നെ ഞാനൊരു കാര്യം ട്രൈ ചെയ്ത് നോക്കിയാണ്. പക്ഷേ അറ്റംപ്റ്റ് നടത്തിയത് സക്സസ് ആയി, വേറെ കുഴപ്പമൊന്നും പറ്റിയില്ല. ഇപ്പോഴും ആ റോഡ് അതുപോലെ തന്നെയുണ്ട്, എൻ്റെ പൈസ പോയില്ല, അത് തന്നെ വലിയൊരു കാര്യം. പിന്നെ ഇത് 8 ഫീറ്റ് റോഡ്, ലുക്കാനഡ ബ്ലാക്ക് റിവർ എന്നും പറഞ്ഞുകൊണ്ടുള്ള റോഡാണ്. പിന്നെ റീല് 8000 സൈസ് റീല്, ഇതിന് റീലിന് ഏകദേശം 850 ഗ്രാം വെയിറ്റ് വരുന്നുണ്ട് റീലിന്. പിന്നെ റോഡിന് 260 ഗ്രാം വെയിറ്റ് വരുന്നുണ്ട്. ഓവറോൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് വെച്ച് ചെയ്തിട്ട് എനിക്ക് വലിയ കുഴപ്പം തോന്നിയില്ല. വലിച്ചെടുത്തപ്പോഴേക്ക് ഞാനോർത്ത് പറ്റ ഒടിഞ്ഞു പോകുന്നുള്ള പ്രതീക്ഷ ഉണ്ടായിരുന്നു, പക്ഷേ വലിച്ചപ്പോഴേക്ക് സുഖമായിട്ട് പോകുന്നു. ഏതായാലും ഇനിയിപ്പോൾ അടുത്തത് ഞാനൊരു SUV അല്ലെങ്കിൽ അതിൻ്റെ മുകളിലേക്ക് ടെമ്പോ അങ്ങനെ നോക്കാൻ പ്ലാൻ ഉണ്ട്. റീലും കൂടി നമുക്ക് ഇതാവണമെന്നുണ്ടെങ്കിൽ ആ വീഡിയോ നമുക്ക് ചെയ്യാൻ പറ്റും. പിന്നെ ഇതിൻ്റെ നല്ല വശവും ചീത്തവശവും ഞാൻ പറയാം. അതായത് റോഡിൻ്റെ ബ്ലാങ്ക് അടിപൊളി, നിങ്ങൾ ആ വീഡിയോയിൽ കണ്ടാൽ മനസ്സിലാവും. നമുക്ക് 850 കിലോ ഉള്ള ഒരു കാറ് വലിച്ചെടുക്കുക എന്ന് പറയുമ്പോഴേക്കും അത് എന്തോരം സ്ട്രെസ് എടുക്കണം എന്നുള്ള അറിയാമല്ല. അത് ഒരിക്കലും റോഡിൻ്റെ ഡെഡ് ലിഫ്റ്റ് അല്ല നമ്മൾ പറയണേ, ഡ്രാഗിങ് പവർ, അതായത് ഡ്രാഗ് ചെയ്ത് വലിക്കുന്ന പവറാണ് നമ്മൾ ഈ ഇതിൽ പറയുന്നത്. അല്ലാണ്ട് നമ്മൾ ഡെഡ് ലിഫ്റ്റ് പോക്കാൻ നേരത്ത് ഒരു റോഡും സപ്പോർട്ട് ചെയ്യില്ല. എത്ര 50000-60000 റോഡുകൾ, ടെമ്പററി പോലത്തെ റോഡുകളടക്കം ഒടിഞ്ഞു പോകുന്നുണ്ട്. ഇതാ നേരത്ത് എന്താ പറയുക, നമ്മൾ ഡ്രാഗിങ് പവർ, അത് വലിച്ചെടുക്കുന്ന പവറാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. പിന്നെ ഇതിൻ്റെ ചെറിയ ഒരു ബുദ്ധിമുട്ടായിട്ട് എനിക്ക് തോന്നിയത് ഇതിൻ്റെ ഗൈഡ് നമുക്ക് മാറ്റാറുന്നു, ഗൈഡ് കെ ഗൈഡ് ആക്കാറുന്നു. അത് ഇപ്പോൾ അവർ പറയുന്നത് ഞാൻ അന്വേഷിച്ചപ്പോൾ വേറെ മോഡൽ വരുന്നുണ്ട്, ഇതിൻ്റെ കെ ഗൈഡിൻ്റെ കോപ്പി വെച്ച് മോഡൽ വരുന്നുണ്ടെന്ന് പറഞ്ഞ്. പിന്നെ കളർ കോമ്പിനേഷൻ സൂപ്പറാണ് ഇതിൻ്റെ, ഒരു കോഫി ബ്രൗൺ കളറ്, ഡാർക്ക് കോഫി ബ്രൗൺ കളറാണ്, നല്ല കോമ്പിനേഷൻ ആയിട്ടുണ്ട്. പിന്നെ ഇഷ്ടപ്പെടാത്തൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ബട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. ബട്ട് എന്താ പറയുക, ഭയങ്കര നാരോ ആയതുകൊണ്ട് നമ്മൾ കുത്തുമ്പോഴേക്കും അവിടെ നമുക്ക് പെയിൻ വരാറുണ്ട്. പിന്നെ ഞാൻ നല്ല ലോഡ് എടുക്കുമ്പോൾ നമുക്ക് അരയെ കുത്തുകൊണ്ട് വരാം, നമുക്ക് കയ്യിൽ ഇവിടെ റിസ്റ്റിൽ വെച്ച് വലിക്കാൻ പറ്റില്ല. അപ്പോൾ അരയെ കുത്തിയിട്ട് വേണം നമുക്കിങ്ങനെ പവർ ചെയ്യാനായിട്ട്. അപ്പോൾ അരയെ കുത്തുമ്പോഴേക്കും നമുക്ക് ആ കുത്തുന്ന സ്ഥലത്ത് നമുക്കൊരു ചെറിയൊരു വേദന വരും. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഒരു ഫൈറ്റിംഗ് പാഡ് വെച്ചിട്ടാണ് അതിലാണ് വലിച്ചെടുത്തത്. അപ്പോൾ അതിപ്പോൾ നമുക്കൊന്നും തോന്നിയില്ല, നല്ല സുഖമായിട്ട് ഇങ്ങോട്ട് പോകുന്നു. പിന്നെ ഇതിൻ്റെ വേറൊരു ഇഷ്ടപ്പെട്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ബാലൻസിങ് ഉണ്ടാ, ഈ റോഡിൻ്റെ ബാലൻസിങ് നോക്കി. ഇത്രയും വലിയ റീല് വെച്ചിട്ട് ഞാൻ ഈ ഒരു റോഡ് സ്ട്രെയിറ്റ് ആയിട്ടിരിക്കുന്നുണ്ട്. അതായത് നമുക്ക് ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പിടിച്ചു കഴിഞ്ഞാൽ നമ്മൾ പിടിക്കുന്ന സ്ഥലം ഇവിടെയാണല്ല. അപ്പോൾ ഇവിടെ നിന്ന് പിടിച്ച് നമ്മൾ ഈ സാധനം എന്താ പറയുക, നമുക്ക് ബാലൻസ്ഡ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് റിസ്റ്റിന് പെയിൻ വരില്ല. മറ്റൊന്ന് പറഞ്ഞാൽ നമ്മൾ പിടിച്ച് കഴിയുമ്പോഴേക്കും ഫ്രണ്ട് കുത്തി പോകുന്നുണ്ട്, ഭയങ്കരമായിട്ട് ഫ്രണ്ട് കുത്തി പോകുമ്പോഴേക്കും നമുക്ക് റിസ്റ്റിൽ എപ്പോഴും ലോഡ് എപ്പോഴും കൊടുത്തുകൊണ്ടിരിക്കണം. ഇത് ബാലൻസ് ആയതുകൊണ്ട് എപ്പോഴും ആ സെൻറ്ററിലായിട്ടാണ് ഇതിൻ്റെ വെയിറ്റ് വരുന്നത്. അതുകൊണ്ട് വലിയ ബുദ്ധിമുട്ട് എനിക്ക് തോന്നുന്നില്ല. പിന്നെ ഇനി എപ്പോഴെങ്കിലും ചെല്ലാനത്തൊക്കെ പോയിട്ട് ഒരു കറൂപ്പിനൊക്കെ പിടിക്കുമ്പോൾ അതിൻ്റെ വീഡിയോ ഇടാൻ പറ്റുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഏതായാലും നമുക്ക് വീഡിയോയിലേക്ക് പോകാം, കമോൺ. യോ വാട്സപ്പ് ഗായ്സ്, നമസ്കാരം, വെൽക്കം ടു ടാഗ് സ്മിത്ത്. ഞാൻ സൗബിൻ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ ചെറിയൊരു റിസ്ക് എടുത്തുള്ള ഒരു അറ്റംപ്റ്റ് നടത്തുന്നതാണ്. അതായത് ഒരു ഈ റോഡ് വെച്ച് നമ്മളൊരു ചെറിയൊരു കാറ്, അതായത് മാരുതി സുസുക്കി സ്വിഫ്റ്റ് നമ്മുടെ ഫ്രണ്ടിൻ്റെ കാറാണ്. അപ്പോൾ ആ കാറൊന്ന് വലിക്കാൻ പറ്റുന്ന രീതിയിലൊരു അറ്റംപ്റ്റ് നടത്തുന്നതാണ്. സക്സസ് ആവോ ഇല്ലേ എന്നുള്ളത് അറിഞ്ഞുകൂടാ, നമുക്ക് ഏതായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഞാൻ ഉപയോഗിക്കുന്ന റോഡ് എന്ന് പറയുന്നത് ലുക്കാനഡ ബ്ലാക്ക് റിവർ എന്നും പറഞ്ഞുകൊണ്ടുള്ള റോഡാണ്. അതായത് ഇതൊരു അത്യാവശ്യം ഹെവി, എക്സ്ട്രാ ഹെവി പർപ്പസിന് വരുന്ന ഒരു റോഡാണിത്. ഇത് 80 to 180 grams ആണ്. ഇത് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്കൊന്ന് കൊണ്ടുവന്നേക്കുന്നതാണിത്, ഇതിൻ്റെ പുതിയ സീരീസ്. ഇനിയിപ്പോൾ ഇതിപ്പോൾ നോർമൽ ഗൈഡ് വെച്ച് വന്നേക്കുന്നതാണ്. ഇനിയിപ്പോൾ അടുത്തത് ഇതിൻ്റെ കെ ഗൈഡ്, അതായത് കെ മോഡലിലുള്ള ഗൈഡ് വെച്ച് വരുന്നുണ്ട് അടുത്ത മോഡൽ. പിന്നെ റീൽ എന്ന് പറയുന്നത് നമ്മുടെ ഡൈവ BG 8000, അതായത് ഡൈവയുടെ BG 8000 എന്ന് പറഞ്ഞ മോഡലാണ്. അപ്പോൾ ഇത് അത്യാവശ്യം നടക്കുന്ന തോന്നുന്നു, ഏതായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ. റിസ്ക്കാണ്, ചിലപ്പോൾ റോഡ് ഒടിഞ്ഞു പോകും, എന്തെങ്കിലുമൊക്കെ സംഭവിക്കും, ഒന്നുമില്ലെങ്കിൽ ആശാന്റെ നെഞ്ചത്ത് അല്ലെങ്കിൽ കളരിക്ക് പുറത്ത്. ഏതായാലും ട്രൈ ചെയ്ത് നോക്കട്ടെ. ഓക്കെ,
അപ്പോൾ വീഡിയോയിലേക്ക് പോവാം.
സന്തോഷമായി സന്തോഷമായി ഹാപ്പി. ഏതായാലും നമ്മൾ ചെയ്ത കാര്യം സക്സസ് ആയിട്ടുണ്ട്. അപ്പോൾ ഏതായാലും റോഡ് പുലിയാണ്. നമുക്ക് ഇനി ചെല്ലാനത്തുള്ള 100 രൂപയൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ചവിട്ടിപ്പറിച്ച് തന്നെ എടുക്കാം. ഓക്കെ ഓക്കെ, നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് ഇനിയും കാണാം. ഓൾ ദി ബെസ്റ്റ്, താങ്ക് യു. അപ്പോൾ അടുത്തത് നമ്മൾ വലിക്കാൻ പോണത് ഇവനാണ്. ഇതൊന്നും വലിച്ച് ഞാൻ എടുക്കും. തമാശ കണ്ട രക്ഷയില്ല, നമുക്ക് നടക്കൂലെന്നറിയാം. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. യോ